ഫാമിലി ഫുഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗ്രിൽഡ് ചിക്കനാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ആദ്യം പച്ചമുളക് നല്ലപോലെ അരച്ചെടുക്കുക. പച്ചമുളക് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള നമുക്ക് അരച്ച് ചേർക്കാം. ഇത് നല്ലപോലെ പേസ്റ്റായി വരണം. ഇത് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. ഞാനിപ്പോൾ നാടൻ ടേസ്റ്റിന് വേണ്ടി കല്ലിൽ അരച്ചെടുത്തത്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് അരച്ച് ചേർക്കുകയാണ്. ഇതെല്ലാം നല്ലപോലെ അരച്ചെടുക്കണം. എന്നാലേ ആ ചിക്കനിൽ നല്ലപോലെ അരപ്പ് പേസ്റ്റാക്കി അതിൽ ചേർക്കാൻ പറ്റുള്ളൂ. ഇതിലേക്ക് ഒരു തുടം വെളുത്തുള്ളി ഒന്ന് ചേർക്കാം. ഈ എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലപോലെ പേസ്റ്റാക്കി എടുക്കണം. അപ്പോഴാണ് ചിക്കനിൽ നല്ലപോലെ പിടിച്ചിരിക്കുക. എങ്കിൽ ഗ്രില്ല് ചെയ്യുമ്പോൾ അത് അരപ്പ് അതിൽ നല്ലപോലെ പിടിച്ചിരിക്കുകയുള്ളൂ. ഇതിലേക്ക് പെരിഞ്ചീരകം ചേർക്കുകയാണ്. അത് നല്ലപോലെ അരച്ച് ചേർക്കുക. ഒരു ടീസ്പൂൺ മതിയാവും പെരിഞ്ചീരകം. ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നതിന് വേണ്ടി ഇതിൻ്റെ അരപ്പ് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. ചിക്കനിൽ മിക്സ് ചെയ്യാം. അതിന് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലിട്ടിടാം. ചേർത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മീഡിയം സൈസിലുള്ള സവാള, 5 പച്ചമുളക്, ഒരു തുടം വെളുത്തുള്ളി, ഇത്രയാണ് ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇനി നല്ലപോലെ ഇളക്കുക. അരപ്പ് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ടീസ്പൂൺ നാരങ്ങ നീരൊഴിച്ചു അതും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ ചിക്കനും ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത്, ഇത് ചിക്കൻ വലിയ കഷ്ണങ്ങളൊക്കെയാണ് മുറിച്ചിരിക്കുന്നത്. ഇത് നല്ലപോലെ ഈ അരപ്പിൽ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ഏറ്റവും കൂടുതൽ ഒരു 5 മണിക്കൂറെങ്കിലും ഇരിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എപ്പോഴാണോ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടൈം, ആ സമയത്തിന് ഒരു 5 മണിക്കൂർ മുമ്പായി ചിക്കൻ നല്ലപോലെ മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിലേക്ക് നല്ലപോലെ എരിവും പുളിപ്പും ഉപ്പും എല്ലാം കറക്റ്റായിട്ട് നല്ലപോലെ പിടിച്ചിരിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിരിക്കും ചിക്കൻ. നമ്മൾ മുളം കമ്പിലാണ് നമ്മൾ ഇത് ചിക്കൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഗ്രില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിത് ചിക്കനിൽ ചേർത്ത് മസാലയാണ്. ഞാനിപ്പോൾ ഇത് വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് ഈ അരപ്പ് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മൂത്ത് വരണ്ട, ഒരു പച്ച മണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കുക. നമുക്ക് ഈ ചിക്കൻ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ ചിക്കനിൻ്റെ ഒരു ഭംഗിയും ഗ്ലേസിങ് ഒക്കെ ഉണ്ടാവും ഈ എണ്ണയിൽ തേച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ അരപ്പും അതിൽ പിടിക്കും. ഇത് നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി കനൽ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂറോളം വേണം. അപ്പോഴത്തേക്ക് ചിക്കൻ നല്ല കറക്റ്റ് വെന്ത് ഒരു നല്ല പരിവാവും. അപ്പം ചിക്കൻ ഒരു 3/4 ഭാഗത്തോളം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ കുറച്ച് അരപ്പിൻ്റെ എണ്ണ ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കണം. അപ്പം നല്ലപോലെ ആ കനലിൽ വീണ ആ എണ്ണ നല്ലൊരു സ്മോക്കി ഫ്ലേവർ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് മണം അടിക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഒരു സ്മോക്കി ഫ്ലേവർ ആ ചിക്കനിലൊക്കെ പിടിച്ച് വരുമ്പോൾ തന്നെ വളരെയധികം ടേസ്റ്റാണ്. ഇപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലായിട്ടുണ്ട്. അത് നല്ല മുരിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണമൊക്കെ അടിക്കുമ്പോൾ ആ സ്മോക്കി ഫ്ലേവറായിട്ടുള്ള മണമൊക്കെ അടിക്കുമ്പോൾ കൊതിയാവും. പിന്നെ ഇതിലേക്ക് 2-3 കപ്പയും 3 ഉരുളക്കിഴങ്ങും ഇട്ട് നല്ലപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതുപോലെ 2 തക്കാളിയും കുറച്ച് പച്ചമുളകൊക്കെ. പിന്നെ ചപ്പാത്തി, ഞാൻ ഇതിനായിട്ട് ചപ്പാത്തിയാണ് നമ്മൾ എടുക്കുന്നത് കഴിക്കാൻ.
അപ്പം ചപ്പാത്തിയും ഇതുപോലെ കനലിലാണ് ചുട്ടെടുത്തത്. രാവിലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് വൈകുന്നേരമാണ് ഇത് സെറ്റ് ചെയ്തത്. കനലൊക്കെ വീട്ടിൽ തന്നെയാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ തന്നെ ഇത് ഗ്രില്ല് ചെയ്തെടുത്തപ്പോൾ തന്നെ നല്ല വിശപ്പായി. അപ്പോൾ പിന്നെ കഴിക്കുന്നതൊന്നും കാണിക്കാനുള്ള ടൈം കിട്ടിയില്ല. വിശപ്പ് കാരണവും ഇതിൻ്റെ മണം കാരണവും പെട്ടെന്നാണ് കഴിച്ച് തീർത്തത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.